അസ്സലാമു അലൈക്കും അബൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പരിപ്പ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമ്മൾ അര കിലോഗ്രാം പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ഭാഗം നമ്മൾ വേവിക്കണം, അങ്ങനെ ഇട്ട് വേവിക്കുക. പകുതി ഭാഗം നമ്മൾ വറുത്തതിന് ശേഷം മാത്രമാണ് വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ഏകദേശം വറുത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും നമ്മൾ പകുതി വെള്ളത്തിലിട്ട് വെച്ച പരിപ്പും കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് കൂട്ടിയതിന് ശേഷം നമ്മൾ ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചു കഴിഞ്ഞാൽ പരിപ്പ് വേവും. കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പം നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചെറിയ തീയിലിനെ നമ്മളിട്ടിട്ട് ശർക്കര ഒഴുകി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ടാം പാല് ചേർക്കണം. അതിനുശേഷം ലാസ്റ്റായിട്ടാണ് നമ്മൾ ഒന്നാം പാല് ചേർക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് രണ്ടാം പാലാണ് ഫസ്റ്റ് ചേർക്കേണ്ടത്. പാലൊഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങാ കൊത്ത് വറുത്തെടുക്കാം. അതിന് നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ അല്ലെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ചാലും മതി, നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് പായസത്തിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കൊന്ന് കടിക്കാൻ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഏലക്കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തേങ്ങാ കൊത്തൊക്കെ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഫസ്റ്റ് പാലൊഴിക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.